Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Pudale Srimade Bhaktivedanta Swamini Dinamine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschati Deshatarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഒന്ന് ചെക്ക് ചെയ്യണേ. ശ്രീലത KS മാതാജി രാവിലത്തെ ബാച്ചിലല്ലേ? ഞാൻ 8:30 ബാച്ചിലാണ്. അപ്പൊ 8:30 ബാച്ചിൽ പറഞ്ഞാ മതിയോ? 8:30 ബാച്ചില് മാതാജിയോട് പറഞ്ഞാൽ മതി. മാതാജി പറഞ്ഞനുസരിച്ചല്ലേ? ഞാൻ ഇന്നലെ അല്ലല്ല ഞാൻ 30 പറഞ്ഞു. പക്ഷെ ഞാൻ സുജിത മാതാജിക്ക് ആ മെസ്സേജ് ഇട്ടു, കണ്ടില്ലെന്ന് തോന്നുന്നു. മാതാജി നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. സുജിത മാതാജിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ ഉപദേശല്ലേ നമ്മൾ ഇന്നലെ എടുത്തത്? 7ാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമത്തെ കുറിച്ചാ പറഞ്ഞു അല്ലെ? നാമാപരാധം. നമ്മള് ഭഗവാന്റെ നാമം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമുക്ക് പിടിപെട്ട എന്താണ്? ആ മധുരം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. എന്നിട്ടും നമ്മളത് മുടങ്ങാതെ നിരന്തരം നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ എന്ത് മാറും? ആ രോഗം മാറി നമുക്കതില് സ്വാഭാവികമായിട്ട് രുചി അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ 7ാമത്തെ ഉപദേശത്തില് പറയുന്നത്. അതായത് നമുക്ക് രുചി ഇല്ലാന്ന് തോന്നിയാലും നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാന്റെ നാമജപം നമ്മൾ മുടക്കാനായിട്ട് പാടില്ല. നമ്മളത് മടിയാണെങ്കിൽ മടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അത് ചെയ്ത് വരുമ്പോ ആ മടി തന്നെത്താൻ ഇല്ലാതാകും. വേറെ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് നമ്മളോട് പറഞ്ഞു വരുന്നത് അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു വഴി നമുക്കില്ല. യുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാന്ന് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ 7ാമത്തെ ഉപദേശത്തില് കണ്ടത്. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടായിരുന്നില്ലേ നമ്മള്? എനിക്ക് ക്ലാസ് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ യൂട്യൂബ് നോക്കി അത് കേട്ട് പഠിച്ചു. ക്വസ്റ്റ്യൻ ആൻസർ എഴുതി. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ തിരുനാമങ്ങളെയും ലീലകളെയും എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? പറഞ്ഞോളൂ ജനനി മാതാജി പറഞ്ഞു. കൽക്കണ്ടം. അവിദ്യയാകുന്ന രോഗം ബാധിച്ച നാവിനെ മധുരമുള്ള നാമത്തെ രുചിക്കാൻ കഴിയാത്ത അവസ്ഥയെ ഏത് രോഗത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്? രഞ്ജുഷ മാതാജി. കാമില രോഗം, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം. കാമില എന്ന് വെച്ചാൽ മഞ്ഞപ്പിത്താണ്. ഭഗവത്ഗീത 7:15 അനുസരിച്ച് ആരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്? ശാരി മാതാജി. മാതാജി മ്യൂട്ടില്ല മാതാജി. മാതാജി പറഞ്ഞോളൂ ആൻസർ. ഓപ്ഷൻ ഡി, മൂഢന്മാരും നരാധമന്മാരും. ഭക്തിയുടെ സേവനത്തിന്റെ ഘട്ടത്തിൽ അനർത്ഥ നിവർത്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ബിപിൻ പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി ഓപ്ഷൻസ് ഒന്ന് പറയണേ, ഓർമ്മ കിട്ടണില്ല ഓപ്ഷൻസ്. യാത്ര പോവുക, നാമജപം ആരംഭിക്കുക, അനാവശ്യ ശീലങ്ങളിൽ നിന്ന് മുക്തനാവുക, ഭഗവാനെ നേരിട്ട് കാണുക. അനർത്ഥ നിവർത്തി ആദ്യത്തെ ഏതായിരുന്നു? തീർത്ഥയാത്ര പോകുക, നാമജപം ആരംഭിക്കുക, അനാവശ്യ അല്ല അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ഉണ്ടാവുന്ന അവസ്ഥ. അതിനെ പറയാം അനാവശ്യ ശീലങ്ങളിൽ നിന്ന് മുക്തനാവുക. സി ആണ് ആൻസർ കേട്ടോ. അനാവശ്യ ശീലങ്ങളിൽ നിന്ന് അനർത്ഥ നിവർത്തി, അനർത്ഥങ്ങളിൽ നിന്ന് നമുക്ക് നിവർത്തി ഉണ്ടാകുക, അതാണ് പറയുന്നത്. ഭഗവാന്റെ തിരുനാമ ജപത്തിൽ ശ്രദ്ധിക്കേണ്ട അപരാധങ്ങൾ എത്ര എണ്ണം എന്നാണ് ഉറവിടത്തിൽ പറയുന്നത്? ശ്യാം പ്രഭു. 10 എണ്ണം.
നാമജപത്തിലെ പുരോഗതിയെ സൂര്യോദയവുമായി താരതമ്യം ചെയ്യുമ്പോൾ സൂര്യാതപത്തിന്റെ ആരംഭത്തെ, അതായത് സൂര്യരശ്മികൾ സൂചിപ്പിക്കുന്നത് ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഭാർഗവി മാതാജി. ഭജനക്രിയ. നാമാഭാസം. അല്ല മാതാജി, ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറാമത്തെ. നാമജപത്തിലെ പുരോഗതിയെ സൂര്യോദയവുമായിട്ട് താരതമ്യം ചെയ്യും. ആറാമത്തെ ആണ് ചോദിച്ചത് കേട്ടോ. ഓപ്ഷൻ പറയാം. നാമാപരാധം, നാമാഭാസം, അവിദ്യ, നാമാപരാധല്ലേ മാതാജി? നാമാഭാസം. ആഭാസം. അത് നാമാഭാസം രണ്ടാമത്തത് വരുന്നത് കേട്ടോ. മറ്റത് അപരാധം വരുമ്പോ ഇരുട്ടല്ലേ വരുന്നത് അവിടെ? അതെ അതെ. ശ്രീമദ് ഭാഗവതം 1:5-10 അനുസരിച്ച് ഭഗവാന്റെ മഹാത്മ്യം വർണ്ണിക്കാത്ത സാഹിത്യത്തെ ആരുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് പറയുന്നത്? ആരുടെയാണ്? കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് പറയുന്നത് ഭഗവാന്റെ മഹാത്മ്യങ്ങള് വർണ്ണിക്കാത്ത സാഹിത്യങ്ങള്. ഭക്തിയുടെ ഘട്ടങ്ങളിൽ ഭജനക്രിയ എന്നതുകൊണ്ട് താഴെ പറയുന്നതിൽ ഏതാണ് അർത്ഥമാക്കുന്നത്? ഗുരുവിനാൽ ദീക്ഷ എടുക്കുക, അതല്ലേ? ഗുരുവിനാൽ ദീക്ഷ എടുക്കുക. ഭക്തന്മാരുമായുള്ള സത്സംഗല്ലേ മാതാജി? ഭക്തന്മാരുമായ സത്സംഗല്ലേ? എട്ടാമത്തേല് കൺഫ്യൂഷൻ ഉണ്ട്. ഒരു മിനിറ്റ്. എട്ടാമത്തെ എന്താ കൺഫ്യൂഷൻ വരാൻ കാരണം? ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം അല്ലേ ഉദ്ദേശിക്കുന്നത്? അതാ ഗുരുവിന് ദീക്ഷ നൽകുകയാണോ മാതാജി? ഗുരുവിന് ദീക്ഷ നൽകപ്പെടുകയും സാധന പരിശീലനം ചെയ്യുകയാണ്, അതല്ലേ മാതാജി? എനിക്ക് തോന്നുന്നു ഗുരുവിനാൽ ദീക്ഷ എടുക്കുകയും സാധന പരിശീലനം ചെയ്യുകയുമാണ്. ഭക്തന്മാരുമായി സത്സംഗം നടത്തുക എന്നാണ് എനിക്ക് തോന്നുന്നത് മാതാജി. വായിച്ചപ്പോ ഭൗതിക വസ്തുക്കളോട് വിരക്തി തോന്നുക. അതെ, അത് എനിക്ക് തോന്നുന്നു ഗുരുവിനാൽ ദീക്ഷ നൽകുകയും നിങ്ങൾക്ക് എല്ലാ ഓപ്ഷൻ വരുന്നുണ്ടോ? സാധന പരിശീലനം ചെയ്യുകയാണെന്ന്. എ ഓപ്ഷൻ ആർക്കാ തോന്നിയത്? ജനനി മാതാജിക്ക് എ ആണ് തോന്നിയത്. വേറെ ആർക്കാ തോന്നിയത്? എനിക്ക് തോന്നിയത് ഭക്തന്മാരുമായി സത്സംഗം നടത്തുക എന്നാണ് തോന്നിയത് മാതാജി. എ വന്നത്, എ തോന്നിയത് ധന്യ മാതാജിക്ക് തോന്നി, ജനനി മാതാജിക്ക് തോന്നി, അത് തന്നെ മാതാജി എഴുതിയത് തോന്നി. പിന്നെ രഞ്ജുഷ മാതാജിക്ക് തോന്നി. പിന്നെ ആർക്ക്? പിന്നെ ഏതാ പറഞ്ഞ? ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം സി തോന്നിയത് ഭാർഗവി മാതാജിക്ക്. അതെ, ഭക്തന്മാരായി സത്സംഗം നടത്തുക. പ്രഭുവിന് സി ആണ് തോന്നിയത് അല്ലെ? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്താണ്? നമ്മുടെ ഭക്തിയുടെ ഘട്ടങ്ങളിൽ ഭജനക്രിയ എന്നതുകൊണ്ട് താഴെ പറയുന്നവയിൽ ഏതാണ് അർത്ഥമാക്കുന്നത്? ഭജനക്രിയ എന്ന് പറഞ്ഞത് എന്താ നമ്മൾ പറഞ്ഞത്? ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ അല്ലെ? ഈ 3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അത് ചെയ്യണമെങ്കിൽ നമുക്ക് ആരുടെ സപ്പോർട്ട് വേണം അവിടെ? ഗുരുവിന്റെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ എങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ രാവിലെ നമ്മളെ വൈദ്യസാധന ഭക്തി നമ്മൾ പറയുന്നത്, ഇപ്പൊ രാവിലെ നമ്മൾ എഴുന്നേറ്റ് മംഗളാരത്തിൽ കയറാൻ വെച്ചാൽ നമ്മൾ മാത്രം വിചാരിച്ച് ചിലപ്പോൾ നടക്കില്ല. അത് ആദ്യം നമുക്ക് ആര് വേണം? ഒരു ഗുരുവിന്റെ സപ്പോർട്ട് നമുക്ക് അവിടെ ആവശ്യമാണ്. അപ്പൊ നമുക്ക് അവിടെ ഒരു പരിശീലനം നൽകാൻ ഒരാൾ ഉണ്ടാകുമ്പോൾ, ഇപ്പൊ നമ്മൾ സത്സംഗത്തിൽ പോകുന്നതും എന്തുകൊണ്ടാ പോകുന്നത്? അവിടെ നമ്മൾ ചെന്ന് നമുക്ക് ആ ഒരു കൂട്ടം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് പേര് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് കുറച്ച് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരാളും വേണ്ടുന്നില്ല, നമുക്ക് അവിടെ ഒരു പരിശീലനം കിട്ടുന്നില്ല, നമുക്ക് അതുകൊണ്ട് ഒരു ഔട്ട്പുട്ട് ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോകില്ല. മനുഷ്യൻ അങ്ങനെയാണല്ലോ പൊതുവെ. അപ്പൊ ഏതായിരിക്കും സാധ്യത? ഗുരുവായിരിക്കും തോന്നണം. ഗുരുവിനാൽ ദീക്ഷ. ഒന്നാമത്തെ ഓപ്ഷൻ ആണ് വരേണ്ടത് കേട്ടാ. ഗുരുവിനാൽ ദീക്ഷ നൽകപ്പെടുകയും സാധന പരിശീലിക്കുകയും ചെയ്യുക. സാധന പരിശീലിക്കുകയാണ് നമ്മൾ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറഞ്ഞാല് നമ്മൾ എവിടെ എന്ത് ചെയ്യണം? എല്ലാതും വരും. നമ്മൾ സത്സംഗത്തിൽ പോകുന്നു, നാമം ജപിക്കുന്നു, ഭാഗവതം വായിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു. ഇതൊക്കെ ഭജനക്രിയയിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വരും. ഭജനക്രിയ എന്ന് വെച്ചാല് ആ ഭജനയ്ക്ക് വേണ്ട എല്ലാ ക്രിയകളും ചെയ്യാം. ഭഗവാനെ ഭജിക്കാൻ വേണ്ട എല്ലാ ക്രിയകളും ഏതിൽ വരും? ഭജനക്രിയയിൽ വരും കേട്ടോ. അപ്പൊ
ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നടത്തുക. ഇത് മാത്രല്ല വരുന്നത്, ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നടത്തുക എന്ന് മാത്രല്ല, എല്ലാതും അതിൽ വരാം. നാമം ജപിക്കല് ഒക്കെ വരും. അപ്പൊ ആൻസർ വരുന്നത് ഗുരുവിനാൽ ദീക്ഷ നൽകപ്പെടുകയും സാധന പരിശീലിക്കുകയും ചെയ്യുക. അവിദ്യ എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അവിദ്യ എന്നാൽ എന്തിനെ കുറിച്ചുള്ള ധാരണയില്ലായ്മയാണെന്നാണ് പറയുന്നത്. അവിദ്യ തന്റെ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച്, ആത്മീയ വ്യക്തിത്വത്തെ. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യമായിട്ട് പറഞ്ഞത് എന്താണ്? ജനങ്ങൾക്കും ഹരേ കൃഷ്ണ ലഭ്യമാക്കുക. എല്ലാവരും ചെയ്യണ്ടോ നാമം ജപിക്കാനായിട്ട്? അയക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. തരുന്നുണ്ടോ? ഉപയോഗിക്കുന്നുണ്ടോ അത്? ഇന്നലെ എന്റെ ഫോൺ കടലിൽ വെള്ളം നനഞ്ഞതാണ് മാതാജി. അപ്പൊ ഇന്നും ക്ലാസ് ഇരിക്കാൻ പറ്റൂലെന്ന് വിഷമിച്ചിരുന്ന് നന്നാക്കാൻ കൊണ്ടുവന്നപ്പം 3 ദിവസം കഴിയുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് എങ്ങനെയോ രാത്രിയായപ്പോ അത് ചാർജ് ആയി. എനിക്ക് ഇന്നത്തെ ക്ലാസ് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അതാണ് ഭഗവാൻ തന്നെ സത്യം മാതാജി. അപ്പൊ 3 ദിവസം വരെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂലല്ലോ എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രി ചേട്ടൻ തന്നെ ഒന്ന് ചാർജ് ചെയ്യാൻ വെച്ചപ്പോ അത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആയി. അതാണ് ഭഗവാന്റെ സൂത്രം. സത്യമാണ് മാതാജി, ശരിക്കും സത്യം. നമ്മൾ ആഗ്രഹിക്കുമ്പോ ഭഗവാൻ അത് നടത്തി തരും മാതാജി എല്ലാവരും. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മള് നാമാപരാധം വായിച്ചു എല്ലാവരും. നാമാപരാധോ മാതാജി? അതേതാ മാതാജി? നാമാപരാധം നമ്മളെ സ്ലൈഡിൽ ഉണ്ടായിരുന്നു 10 അപരാധങ്ങള്. നാമാപരാധം അല്ലെ? നോക്കിയില്ല മാതാജി, ഞാൻ നോക്കിയില്ല. സാരില്ല, ബുക്കിലുണ്ട്. ബുക്കിലില്ല തോന്നുന്നു അല്ലെ? ബുക്കിലില്ല. എത്ര എണ്ണം? 10 എണ്ണം അതിൽ ഉണ്ടല്ലോ, സ്ലൈഡിലുണ്ടല്ലോ മാതാജി. ഞാൻ നോക്കി പഠിച്ചോളാം. ഇല്ല, ബുക്കില് ഭക്തിരസാമൃത സിന്ധുവിലുണ്ട്, പിന്നെ വൈഷ്ണവ ഗീതത്തിലുണ്ട്. ഹരേഷ്ണ മാതാജി, ഞാന് ഈ മാതാജി ഇന്നലെ പറഞ്ഞ പുസ്തകം വൈഷ്ണവ ഗീതം അതൊക്കെ എനിക്ക് ഭക്തിരസാമൃത സിന്ധുവും കിട്ടിയില്ല. അത് ഗുരുവായൂർ ഇസ്കോണിൽ ചോദിച്ചപ്പോ അവിടെ നിന്ന് അവര് പറയണത് ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു വാങ്ങണ്ട, ഇപ്പൊ വന്നതിൽ കറപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് അടുത്ത എഡിഷൻ വാങ്ങിയാ മതി എന്നും പറഞ്ഞു. പിന്നെ ഈ വൈഷ്ണവഗീത എല്ലായിടത്തും ചെറിയ പുസ്തകമേ ഉള്ളൂ. വലുതുണ്ടല്ലോ എന്ന് പറയുന്നു. ഞാൻ തിരുവനന്തപുരത്ത് ജഗസാക്ഷി പ്രഭുവിന്റെ അവിടെ ചോദിച്ചപ്പോഴും അത് തന്നെ പറയുന്നത്. ചെറിയ പുസ്തകമേ ഉള്ളൂ, അവിടെ 75 രൂപ. ഇവിടെ ഉണ്ടല്ലോ ഗുരുവായൂരുണ്ട്. ചെറിയ പുസ്തകം ഇല്ലെന്ന് പറഞ്ഞു. ചെറുതല്ല, വലുത് എനിക്ക് കിട്ടി മാതാജി. വൈഷ്ണവഗീതം ഇപ്പൊ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് മേടിച്ചല്ലോ, പറഞ്ഞല്ലോ മേടിച്ചിട്ട്. ഗുരുവായൂർ ജയപതാക സ്റ്റോറിലുണ്ട്. ജയപതാക സ്റ്റോറിൽ നിന്ന് കിട്ടി എനിക്ക്. ചോദിച്ചിട്ടുണ്ടാവും മാതാജി. ഗുരുവായൂർ ജയപതാക സ്റ്റോറിലുണ്ട്. ജയപതാക സ്റ്റോറിൽ ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇല്ലായിരുന്നു മാതാജി, അതായത് 6-ാം തീയതി ഇല്ലായിരുന്നു. അതെയോ? അതെ, പക്ഷെ അവിടെ ബുക്ക് ഉണ്ടെന്ന് എന്റെ അറിയൂ. ബാക്കി എല്ലാ പുസ്തകങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടിയത്. ഭക്തിരസാമൃത സിന്ധു ഇല്ല, ഭക്തിരസാമൃത സിന്ധു തീർന്നു, എല്ലാം തീർന്നു. മാതാജി തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് കിട്ടി അത് കിട്ടി, എനിക്ക് കിട്ടി. വൈഷ്ണവഗീതം ബുക്ക് ഉണ്ട്, വൈഷ്ണവഗീതം ഉണ്ട്, അവിടെ ഉണ്ട്. ഭക്തിരസാമൃത സിന്ധു ആണ് ഇല്ലാത്തത്, അതെല്ലാവരും തീർന്നിട്ടുണ്ട്. വലിയ പുസ്തകം തന്നെ ഉണ്ടോ മാതാജി പറഞ്ഞ അതേ പുസ്തകം ജയപതാക സ്റ്റോറിലുണ്ടോ? അവിടെ ഉണ്ട്, സ്റ്റോറിലുണ്ട്. ഭക്തിരസാമൃത സിന്ധു ഇല്ല. നമുക്ക് ആ ക്ലാസ് ഒന്ന് സ്ലോ ചെയ്യാം, കാരണം ബുക്ക് എല്ലാം അവിടെ ഇല്ലല്ലോ, നമുക്ക് അറിയാലോ. നമുക്കൊക്കെ അത് നോക്കാം, കുറച്ചൊന്ന് ലേറ്റ് ആക്കിയിട്ട് എടുക്കാം. ഭക്തിരസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 8ാമത്തെ നമുക്ക് തുടങ്ങാം. 8ാമത്തെ ശ്ലോകം ഈ 7 ശ്ലോകത്തിന്റെ സംക്ഷിപ്തമായിട്ടാണ് 8ാമത്തത് പറയുന്നത് കേട്ടോ. അതായത് ഈ 7 ശ്ലോകത്തിൽ പറയുന്ന കാര്യങ്ങളാണ്, അതിന്റെ ഒരു സമ്മറി ആയിട്ടാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. അപ്പൊ ഈ 7 പറയുന്ന ഏത് കാര്യം എല്ലാതും ഏതിൽ വരുന്നുണ്ട്? 8 വരുന്നുണ്ട്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ പറഞ്ഞ ഈ 7 ശ്ലോകത്തിനെ കുറിച്ചുള്ള നമ്മള് ഒന്നാമത്തെ ആമുഖം, 2ാമത്തത് 6 പ്രേരണകളെ 6 ത്വരകളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് 1, 2ാമത്തത് ഭക്തിയുത സേവനത്തിന്റെ തടസ്സങ്ങൾ പറഞ്ഞു, ഭക്തിക്ക് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ 3, പ്രേമ വ്യവഹാരങ്ങൾ 4ാമത്തിൽ പറഞ്ഞു,
ഇനി പുരോഗതിയുടെ നിലവാരം അതായത് ഭക്തന്മാരുടെ തലങ്ങൾ 5-മത്തെ പറഞ്ഞു. 6-മത്തത് വൈഷ്ണവ അപരാധം, ഭക്തന്മാരെ അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. 7-മത്തത് നാമാപരാധം, നാമജപത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ 7 കാര്യങ്ങൾ 7 ഉപദേശങ്ങൾ നമ്മൾ കണ്ടു. ഇനി 8-മത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയാതി കില മിത്യുപദേശസാരം തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേത കില മിത്യുപദേശസാരം തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേത കില മിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തരും. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മിത്യുപദേശസാരം. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ധന്നാമരൂപചരിതാതി സുകാർത്തിനാനു സ്മൃത്യോ ക്രമേണ ജനാനുഗാമി കാലം നേയദഖിലോപദേശസാരം. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാനി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലം മിത്യുപദേശസാരം. തന്നാമരൂപചരിതാനി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വജ്രേ തദനുരാഗി ജനാനുഗാമി കാലം ന്യയാദഖില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തിനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസാ നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ക്രമേണ രസന മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി കാലം നേയദഖില മിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ?
ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേത കിലമിത്യുപദേശസാരം. ഒരാള് ഇതിൽ മിനിൽ എന്ന് പറഞ്ഞത്, ഒരാള് തന്റെ എല്ലാ സമയവും 24 മണിക്കൂർ, ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങള്, ശാശ്വത ലീലകള് ഇവ കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചുകൂട്ടണം. അപ്പൊ ഇതിൽ നിന്ന് പറയുന്നത്, ഒരു വ്യക്തി എന്ത് ചെയ്യണം? ദിവസത്തിൽ 24 മണിക്കൂറും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചുകൂട്ടണം എന്നാണ് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കണം. അപ്പൊ അത് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? നമുക്ക് നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണലീലകള് ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിഞ്ഞു കൂടുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട്, അപ്പൊ നമ്മൾ എന്താവും? അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എവിടെയായി? ഭഗവാനുള്ള സ്ഥലം വൃന്ദാവനത്തിലായി. നമ്മള് ആ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. അങ്ങനെ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തില്, വ്രജഭൂമി എന്ന് പറയുന്ന വൃന്ദാവനത്തിനാണ് ഉദ്ദേശിക്കുന്നത്. ആ വ്രജഭൂമിയിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. ഭഗവാനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ ഈ പറഞ്ഞ 7 ഉപദേശത്തിന്റെ ഒരു കൺക്ലൂഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയും പറഞ്ഞതിൽ നമുക്ക് എന്താ മനസ്സിലായത്? എല്ലാവരും എല്ലാ ദിവസവും 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെല്ലാം സ്മരിച്ചും കീർത്തിച്ചും ജപിച്ചും കഴിച്ചുകൂട്ടണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? നമ്മുടെ മനസ്സിനെയും നാവിനെയും നമുക്ക് കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗോലോക വൃന്ദാവനം എന്ന ധാമത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ഭജിക്കണം. ഭഗവാനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുക. ഭക്തന്മാരുടെ ആചാര്യന്മാരുടെ, അതായത് ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്ന ഭക്തന്മാരായിട്ടുള്ളവരുടെ നിരതരായിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാ ദിവസവും ഒരു വ്യക്തി എല്ലാ ദിവസവും, അതായത് ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം സ്മരിച്ചും കീർത്തിച്ചും ജപിച്ചും കഴിച്ചുകൂട്ടണം. അങ്ങനെ നമ്മളെ മനസ്സിനെ നാവിനെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാൻ സാധിക്കും. പിന്നെ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഭഗവത് ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുക. ഭഗവാനെ ഭജിക്കുന്ന പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്നാണ് പറഞ്ഞത്. അപ്പൊ 8ാമത്തെ ഉപദേശം എന്ന് പറയുന്നത് 7 ഉപദേശങ്ങളുടെ സാരാംശമാണെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ അതിന്റെ ഒരു കൺക്ലൂഷൻ ആണ് ഈ 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. അപ്പോ ഫസ്റ്റ് നമ്മൾ പറയുന്നത് നാവിനെയും മനസ്സിനെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു? നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ മനസ്സ് എന്തിനെ പരിശീലിക്കണം? എങ്ങനെ പരിശീലിക്കണം? അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏക മാർഗം മനസ്സിന്റെ ആജ്ഞകളെ അവഗണിച്ച് എപ്പോഴും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും മനസ്സിൽ നമുക്ക് എന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാവും. നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. അതായത് നമുക്ക് എപ്പോഴും നമുക്ക് കുറെ കാര്യങ്ങൾ വേണം എന്നുള്ളൊരു തോന്നും. അതായത് ആഗ്രഹങ്ങള്, പ്രശസ്തി, ബഹുമാനം, സമ്പത്ത്, ഇതൊക്കെ നമ്മൾ എന്തിൽ വരും? നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമുക്ക് ഇതൊക്കെ ഉണ്ടാകും. നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാകും. നമുക്ക് പ്രശസ്തി വേണം, ബഹുമാനം വേണം, എല്ലാവരും ബഹുമാനിക്കണം, കുറെ സമ്പത്ത് വേണം, ഭൗതികമായിട്ടുള്ള കുറെ
ആഗ്രഹങ്ങൾ നമുക്ക് എന്തിലുണ്ടാവും, നമ്മളെ മനസ്സിലുണ്ടാവും. അത് മാറ്റി നമുക്ക് എന്ത് വേണം, അവിടെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിട്ട് മാറും, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് മാറും. അപ്പൊ നമുക്ക് മനസ്സിനെ നമുക്ക് എങ്ങനെയാണ് പരിശീലിപ്പിക്കേണ്ടത്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഭഗവത് നാമത്തിലൂടെ നമുക്ക് മനസ്സിനെ എന്ത് സാധിക്കും, നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ എന്താണ് പറയുക, അഭ്യാസേനത്തു കൗന്ദയ എന്ന് പറയുന്നത്, ഈ അഭ്യാസത്തിലൂടെ സാധിക്കും എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെ പരിശീലിപ്പിക്കാനായിട്ട് അഭ്യസിച്ചുകൊണ്ടേയിരിക്കണം. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 6-ാം അധ്യായം 6-ാം ശ്ലോകത്തിൽ പറയുന്നു, ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് എന്താണ്, നമ്മുടെ സുഹൃത്താണ്. മനസ്സിനെ ജയിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ മിത്രമായിട്ടിരിക്കും, അതിന് സാധിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. മനസ്സൊരു മിത്രമാണോ ശത്രുവാണോ? മനസ്സ് ഒരാൾക്ക് സുഹൃത്തായി വർത്തിക്കും, ശത്രുവായും വർത്തിക്കാം. രണ്ടുമായിട്ട് മനസ്സ് പ്രവർത്തിക്കും. സുഹൃത്തായിട്ടും ഇരിക്കും, മനസ്സ് ശത്രുവായിട്ടും ഇരിക്കും. ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞു പോയ എത്രയോ ജന്മങ്ങളിലെ വാസനകൾ മനസ്സിൽ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അപ്പൊ മനസ്സിൽ ഈ ജന്മത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ പൂർവജന്മത്തിലെ വാസനകളും നമ്മളെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടപ്പുണ്ടാവും. മരണകാലത്ത് ജീവാത്മാവിന്റെ മനസ്സും ബുദ്ധിയും ചേർന്ന് അടുത്ത ജന്മത്തിലേക്ക് വേണ്ടി ഒരു സൂക്ഷ്മ ശരീരം നിർമ്മിക്കും. അപ്പൊ മരണസമയത്ത് എങ്ങനെയാ, ജീവാത്മാവിന്റെ മനസ്സും ബുദ്ധിയും, മനസ്സ് ബുദ്ധി ഇത് രണ്ടും ചേർന്നിട്ടാണ് നമുക്ക് അടുത്തൊരു ജന്മത്തിലേക്ക് നമ്മുടെ വീണ്ടും ഒരു ശരീരം, നമ്മളെ ഒരു ശരീരം നിർമ്മിക്കുന്നത്. അയാൾക്ക് മരണകാലത്ത് കൃഷ്ണനെ ഓർമ്മിക്കുവാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോ വീണ്ടും എന്താ പറയാ, മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, വീണ്ടും ഒരു സ്ഥൂല ശരീരം സ്വീകരിക്കാതെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ മരണസമയത്ത് നമുക്ക് എന്താണ്, രണ്ട് ശരീരം, അത് സ്ഥൂല ശരീരമാണ്. നമ്മൾ സ്ഥൂല ശരീരം വെച്ചാല് നമ്മൾ ഈ കാണുന്ന ഭൗതിക ശരീരം, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ ശരീരം. ആ ശരീരം എന്ത് സംഭവിക്കും, മരണം ശേഷം ആ ശരീരം നശിപ്പിച്ചു കളയും. നമ്മള് വീണ്ടും അത് അഗ്നിക്ക് ദഹിപ്പിച്ച് നമ്മളത് ഇല്ലാതാക്കും ആ ശരീരം. സൂക്ഷ്മ ശരീരം ആണ് ഇവിടെ പറഞ്ഞത്. പിന്നെ അടുത്ത ജന്മത്തിലേക്ക് വേണ്ടി തയ്യാറെടുക്കുക. സ്ഥൂലം സൂക്ഷ്മം. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതില് എന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് നമ്മൾ. ഇതുകൊണ്ടാണ് ഈ അടുത്ത ശരീരം എന്ത് ചെയ്യുന്നത്, സൂക്ഷ്മ ശരീരം എന്ത് പോകുന്നത്, അടുത്ത ജന്മത്തിലേക്കുള്ള തയ്യാറെടുപ്പിലേക്ക് നിൽക്കുന്നത്. അപ്പൊ ആ മനസ്സും ബുദ്ധിയും ചേർന്നിട്ടാണ് ഇത് അടുത്ത ശരീരത്തിൽ, അടുത്ത ജന്മത്തിലേക്ക് വേണ്ടിയുള്ള ആ ശരീരം നിർമ്മിക്കുന്നത് മനസ്സും ബുദ്ധിയും ചേർന്നാണ്. മരണകാലത്ത് ഭഗവാനെ ഓർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല, വീണ്ടും ഒരു ശരീരത്തിന്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. വളരെ സൂക്ഷ്മമാണ് ഈ അവസ്ഥാന്തര പ്രാപ്തി. ആകയാൽ മരണസമയത്ത് കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ പാകത്തിൽ മനസ്സിന് പരിശീലനം നൽകണമെന്നാണ് രൂപഗോസ്വാമിയുടെ നിർദ്ദേശം. അപ്പോ ഈ പറഞ്ഞൊരു അവസ്ഥ, ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു അവസ്ഥാന്തര പ്രാപ്തിയാണിത്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായിട്ടുള്ളതാണ്. മരണസമയത്ത് ഭഗവാനെ അല്ലാതെ വേറെ ഒന്നിനെയും കുറിച്ച് നമ്മൾ ഓർത്തില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്താണ്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം, അതിനു വേണ്ടിയിട്ട് മനസ്സിന് പരിശീലനം കൊടുക്കണം. ഭഗവാനെ സ്മരിക്കുക, മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുക, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭഗവാനെ സ്മരിക്കേണ്ട രീതിയിൽ നമ്മൾ പരിശീലനം കൊടുക്കണം. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഭ്യാസത്തിലൂടെ സാധിക്കുള്ളൂ. നമ്മൾ അതിന് വേണ്ടിയിട്ട് നിരന്തരം പരിശീലനം ചെയ്താലേ നമുക്ക് അത് സാധിക്കുള്ളൂ. ഇവിടെ ശ്രീ രൂപഗോസ്വാമിയുടെ നിർദ്ദേശം എന്താണ്, അതിന് വേണ്ട പരിശീലനം മനസ്സിന് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിനെ എങ്ങനെയാണ്, എന്തിനു പരിശീലിപ്പിക്കണം? ശുകദേവ ഗോസ്വാമി മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, നീ പറഞ്ഞത് ശരിയാണ്. ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ പിടികൂടി കഴിഞ്ഞാൽ അവയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നില്ല. അവ ഓടിപ്പോയേക്കുമെന്ന ഭയം അവനുണ്ട്. അതുപോലെ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിച്ചവർ
മനസ്സിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. തീർച്ചയായും അവർ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുകയും മനസ്സിന്റെ കർമ്മം നിരീക്ഷിക്കുകയും ചെയ്യണം. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 6-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. അപ്പൊ ശുകദേവ ഗോസ്വാമി പറയാണ് രാജാവിനോട്, ആരാണ്, പരീക്ഷത്തിനോട് പറയാണല്ലേ, നീ പറഞ്ഞത് ശരിയാണ്. ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ പിടികൂടി കഴിഞ്ഞാല് ഒരിക്കലും എന്തുണ്ടാവില്ല, ആ മൃഗത്തിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല. കാരണം അത് എപ്പോ വേണമെങ്കിലും ഓടിപ്പോകാന്ന് ആൾക്കറിയാം. ആ വേട്ടക്കാരന് ഭയം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് ആധ്യാത്മിക ജീവിതത്തിൽ എത്ര പുരോഗമിച്ചാലും ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മനസ്സിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. കാരണം ജാഗ്രതയോടെ ഇരിക്കണം. കാരണം നമ്മളെ മനസ്സ് എപ്പോ വേണമെങ്കിലും മനസ്സിന് എന്ത് സംഭവിക്കാം, ചാഞ്ചാട്ട് സംഭവിക്കാം. അതുകൊണ്ട് മനസ്സിന്റെ കർമ്മങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം, മനസ്സിന്റെ കർമ്മങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കുറെ അതിനു വേണ്ടിയിട്ട് എന്തിനു ജാഗ്രതയോടെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം, പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മള് ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗമിച്ചാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മനസ്സിൽ വിശ്വാസം അർപ്പിക്കാൻ പാടില്ല. കാരണം നമ്മൾ എന്ത് മനസ്സിന്റെ കർമ്മങ്ങളെ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് പറയുന്നത്. മനസ്സ് സ്വാഭാവികമായും അശാന്തമാണെന്നും അതിനോട് ചങ്ങാത്തം കൂടരുതെന്നും എല്ലാ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നാം നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചാൽ അത് ഏത് നിമിഷവും നമ്മെ ചതിക്കും. ശിവ ഭഗവാൻ പോലും കൃഷ്ണ ഭഗവാന്റെ മോഹിനി രൂപം കണ്ട് വികാരവാനായി. അതുപോലെ ശൗവരി മഹാമുനിയും അദ്ദേഹത്തിന്റെ യോഗത്തിന്റെ പക്വമായ തലത്തിൽ നിന്ന് താഴേക്ക് പതിച്ചുപോയി. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 6-ാം അധ്യായം 3-ാം ശ്ലോകത്തില് പറയുന്നതാണ്. ഇതിൽ പറഞ്ഞിട്ടില്ല, ഇവിടെ പറഞ്ഞത് മനസ്സിനെ നമ്മൾ എന്താണ്, മനസ്സിനെ സ്വാഭാവികമായിട്ടും മനസ്സ് അശാന്തമാണെന്നും അതിനോട് ചങ്ങാത്തം കൂടരുതെന്നും പണ്ഡിതന്മാരും പറയുന്നുണ്ട്. നാം നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏത് നിമിഷവും നമ്മളെ ചതിക്കും. അപ്പൊ മഹാദേവന്റെ കാര്യം പറയണം. മഹാദേവൻ പോലും എന്താണ്, ഭഗവാന്റെ മോഹിനി രൂപത്തില് വികാരവാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ശൗവരി മഹാമുനിയും. അപ്പൊ അദ്ദേഹത്തിന്റെ യോഗത്തിന്റെ പക്വമായ തലത്തിൽ നിന്ന് അദ്ദേഹവും താഴേക്ക് പതിച്ചു പോയിട്ടുണ്ട്. അപ്പൊ മനസ്സിനെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വസിക്കാനായിട്ട് പാടില്ല. അത് ഏത് സമയവും നമ്മളെ ചതിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മള് ജാഗ്രതയോട് കൂടി ഇരിക്കണം. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കണം. കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം എന്നിവയുടെ എല്ലാം മൂലകാരണം മനസ്സാണ്. ഇവയെല്ലാം ഒന്നു ചേർന്ന് ഭൗതിക കർമ്മത്തിന് ബന്ധനം ഉണ്ടാക്കുന്നു. പഠിപ്പുള്ള ഏത് മനുഷ്യന് മനസ്സിൽ വിശ്വാസം അർപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം, ഇതിന്റെ ഒക്കെ കാരണം ആരാണ്? മനസ്സാണ്. ഇതിനെല്ലാത്തിനും മൂല കാരണം ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതും അഹങ്കാരങ്ങൾ ഉണ്ടാകുന്നതും നമ്മളെല്ലാത്തിന്റെയും കാരണം എന്താണ്? മനസ്സാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തിന് കാരണമായിട്ട് മാറുകയും ചെയ്യും? ഭൗതിക കർമ്മത്തിന് ബന്ധനം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്താണ്, പഠിപ്പുള്ള ഏത് മനുഷ്യന് മനസ്സിൽ വിശ്വാസം അർപ്പിക്കാൻ സാധിക്കും. അപ്പൊ മനസ്സിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. മനസ്സിനെ കൂടുതൽ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭഗവത് സേവനം ചെയ്ത് ഇരിക്കാന്ന് മാത്രമാണ് നമുക്ക് അതിനുള്ളൊരു വഴി. നവാഗതന്മാരോട് സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കുവാനും ശാസ്ത്രാനുസൃതമനുസരിച്ച് നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവനുമാണ് ചൈതന്യ ചരിതാമൃതം ഉപദേശിച്ചിട്ടുള്ളത്. ചൈതന്യ ചരിതാമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗവതം കഴിഞ്ഞിട്ട് വരുന്ന ലെവലാണ് ചൈതന്യ ചരിതാമൃതം. അതിൽ പറയുന്നത് എന്താണ്? നവാഗതന്മാരോട് സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കാം. പുതിയ ഭക്തന്മാരുടെ സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കുക. ശാസ്ത്രാനുശാസനം അനുസരിച്ച് നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാം. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഭക്തിയുടെ സേവനം എന്നാണ് എന്ന് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തില് ഉപദേശിച്ചിട്ടുള്ളത്. ഈ വിധത്തിൽ അവന് കൃഷ്ണന്റെ നാമരൂപ ഗുണാപാദാനങ്ങളോട് അഭിരുചി വർദ്ധിക്കും. ഇത്തരം ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. അതിനെയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിലെത്താൻ വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാൻ. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ നമ്മള് 1 മുതൽ 7 വരെ ഏതായിരുന്നു? വൈദ്യസാധന ഭക്തിയായിരുന്നു. നമ്മൾ പറഞ്ഞു അല്ലെ, 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9, 10, 11,
ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ ആകുമ്പോ നമ്മൾ ഏതിലേക്ക് കടക്കാണ്? രാഗാനുഗ ഭക്തിയിലേക്ക് കടന്നു. അപ്പൊ ഫസ്റ്റ് നമ്മള് എന്താണ് വൈദ്യസാധന ഭക്തി? നമ്മൾ ഇതുവരെ പറഞ്ഞില്ല വൈദ്യസാധന ഭക്തി എന്താന്നുള്ളത്. സാധന ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സാധന ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മള് സാധന ചെയ്യുന്നത്. ഇപ്പൊ ഭഗവാന്റെ രാവിലെ നമ്മൾ ഇപ്പൊ എഴുന്നേറ്റിട്ട് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, പിന്നെ അതുപോലെ തന്നെ നാമം ജപിക്കുന്നു, ഭഗവത്ഗീത കേൾക്കുന്നു, ഭാഗവതം പഠിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ എന്താണ്, അതൊരു ഗുരു അനുസരിച്ച്, ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് ആ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട്, എന്തൊക്കെയാണോ നിയമങ്ങൾ, തത്വങ്ങൾ, അതൊക്കെ പാലിച്ചുകൊണ്ട് ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതിനാണ് എന്ത് പറയണത്? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ഇഷ്ടണ്ടായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ആ ഗുരു നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യാം. ഗുരു പറയുന്നു നാമം ജപിക്കാൻ, നമ്മൾ നാമം ജപിക്കുന്നു. രാവിലെ മംഗളാരതിയിൽ പങ്കെടുക്കാൻ പറയുന്നു, നമ്മൾ അത് ചെയ്യുന്നു. ഭാഗവതം കേൾക്കാൻ പറയുന്നു, നമ്മൾ അത് ചെയ്യുന്നു. ഭഗവത്ഗീത പഠിക്കാൻ പറയുന്നു, നമ്മൾ അത് ചെയ്യുന്നു. എന്നല്ലാതെ നമുക്ക് 100% നമുക്ക് അതിനോട് ഭയങ്കര താല്പര്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഗുരു പറയുന്നത് കൊണ്ട്, ആ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യാം. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, ഉപദേശങ്ങള് മുഴുവൻ നമുക്ക് തന്നിരിക്കുന്നത് രൂപഗോസ്വാമി തന്നിരിക്കുന്ന ഉപദേശങ്ങൾ. അപ്പൊ നമ്മള് ഈ ഉപദേശങ്ങൾ ഇത് മുഴുവൻ എന്തിലാ വരുന്നത്? വൈദ്യസാധന ഭക്തിയിലെ 7 വരെ വരുന്നത് വൈദ്യസാധന ഭക്തി. എട്ടാമത്തതിൽ പറയുന്നത്, ഇനി ആ വൈദ്യസാധന ഭക്തി നമ്മൾ അത് ചെയ്ത് വരുമ്പോ, വൈദ്യസാധന ഭക്തി ഇപ്പൊ നമുക്ക് മനസ്സിലായോ? നമ്മൾ എന്താണ്, നമുക്ക് ഇഷ്ടണ്ടായിട്ട് 100% ഇഷ്ടണ്ടായിട്ട് ചെയ്യുന്നതല്ല, ആ ഗുരു പറയുന്നത് പോലെ നമ്മളെല്ലാം ചെയ്തു പോകും. അതാണ് എന്ത്? വൈദ്യസാധന ഭക്തി. 100% നമുക്ക് ഇഷ്ടണ്ടായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഗുരു പറയുന്നത് കൊണ്ട് നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ച് നമ്മൾ അത് ചെയ്തു പോകുന്നതാണ് എന്ത്? വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും വൈദ്യസാധന ഭക്തി എന്താണെന്ന്? മനസ്സിലായി. ഇനി ആ വൈദ്യസാധന ഭക്തി ചെയ്ത് വരുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ എന്ത് വന്നു തുടങ്ങും? അതിനോടൊരു ഇഷ്ടം വന്നു തുടങ്ങും. നമ്മളിപ്പോ പറയാതെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാൻ തുടങ്ങും, ഭഗവത്ഗീത കേൾക്കാൻ തുടങ്ങും, ഭാഗവതം ക്ലാസ്സിൽ കയറാൻ തുടങ്ങും, മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ തുടങ്ങും. അത് നമുക്ക് ഇഷ്ടം, നമ്മൾ തന്നെത്താനെ നമുക്ക് എന്താണ് അവിടെ ഒരു ഇഷ്ടം വന്നു തുടങ്ങും. അതാണ് എന്ത്? അടുത്ത ഭക്തിയിലേക്ക് വരുന്നത് ഭക്തി. അതാണ് രാഗഭക്തി എന്ന് പറയുന്നത്, രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ വൈദ്യസാധന ഭക്തി എന്തിലേക്ക് കടന്നു? രാഗാനുഗത്തിലേക്ക് കടന്നു. അതായത് നമ്മളെ ആ ഇഷ്ടം നമുക്ക് എന്തായിട്ട് മാറി? നമുക്ക് ആദ്യം തൃപ്തി ഉണ്ടായിരുന്നില്ല, പക്ഷെ നമുക്ക് പിന്നീട് അതിനോട് നമുക്ക് എന്തായിട്ട് മാറി? നമുക്ക് അതിനോട് ആഗ്രഹമായിട്ട് മാറി. നമ്മളത് സ്വമേധയാ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അതെന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. മനസ്സിലായത് രണ്ടും? വൈദ്യസാധന ഭക്തി എന്ന് പറയുമ്പോ ഗുരു പറയുന്ന പോലെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 100% നമുക്ക് ഈ താല്പര്യത്തോടെ ചെയ്യുന്നതാവില്ല. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ നമ്മുടെ മനസ്സിൽ അതിനോടുള്ള ആഗ്രഹം വന്നു തുടങ്ങും. നമ്മൾ താല്പര്യത്തോടെ ചെയ്യാൻ തുടങ്ങുമ്പോ അത് എന്ത് ഭക്തിയായി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. ഇപ്പൊ മനസ്സിലായ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? വൈദ്യസാധന ഭക്തി, രാഗാനുഗ ഭക്തി. മനസ്സിലായി മാതാജി. ഇനി വന്നിട്ട് ഭാവഭക്തി, പ്രേമഭക്തി എന്ന് പറയുമ്പോ പിന്നെ നമുക്ക് ആ രാഗാനുഗ ഭക്തിയിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അടുത്ത സ്റ്റേജ് ഭാവത്തിലേക്ക് എത്തുമ്പോ നമ്മൾ ഏത് ഭാവത്തിലാണ്, അപ്പൊ നമുക്ക് ആത്മാർത്ഥത വന്നു തുടങ്ങി, നമ്മൾ ഉള്ളിൽ നിന്ന് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഭാവഭക്തി സ്റ്റേജ്, ഭാവഭക്തി. അത് കഴിഞ്ഞിട്ട് ആ ആത്മീയ എന്താ പറയാ, ആനന്ദം, ആ പരമാനന്ദം അനുഭവിക്കുന്ന അവസ്ഥയാണ് എന്ത്? പ്രേമഭക്തി. ഭാവഭക്തി, പ്രേമഭക്തി. ഭാവഭക്തി കഴിഞ്ഞാൽ പ്രേമഭക്തി. ഭയങ്കര വ്യത്യാസമില്ല അത് രണ്ടു തമ്മിൽ. പക്ഷെ ഭാവഭക്തിയിൽ നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മള് ആ ഭഗവാന് ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവത് സേവനം ചെയ്യുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്ന സ്റ്റേജാണ് ഭാവഭക്തി. പ്രേമഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100% ഭഗവാൻ നമ്മൾ എന്തായി, നമ്മള് ഭഗവാൻ സമർപ്പിച്ചു. ആ ഭാവം പ്രേമഭാവത്തിലാണ്. ആതീന്ദ്രിയമായ ഒരു ആനന്ദം അനുഭവിക്കുന്ന സ്റ്റേജ് ആയിരിക്കും ഏത്? പ്രേമഭക്തി. ഇത് രണ്ടും വലിയ വ്യത്യാസമില്ല. പക്ഷെ ഭാവഭക്തി നിന്ന് പ്രേമഭക്തിയിലേക്ക് കടക്കാനായിട്ട് കുറച്ച് പാടാണ്. ഇപ്പൊ നമ്മള് എന്താണ് പറയാ, എല്ലാവർക്കും ഭാവഭക്തി നിന്ന് പ്രേമഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കണം എന്നില്ല നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഈ പറയുന്നത്. ഒന്ന് വൈദ്യസാധന ഭക്തി, അത് നമ്മളിപ്പോ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തു പോകുന്നത്. അത് നമ്മൾ സ്വമേധയ നമ്മള് ശരിക്കും ആത്മാർത്ഥമായിട്ട് തുടങ്ങുമ്പോ രാഗാനുഗ ഭക്തിയിലേക്ക് മാറി. പിന്നെ വന്നിട്ട് ഭാവഭക്തി, പ്രേമഭക്തി. നമ്മൾ പഠിക്കും ഒന്നുകൂടി. അത് ഭക്തി രസാമൃതത്തിൽ വരും കേട്ടോ.
ശ്രവണത്തിന്റെയും സ്മരണത്തിന്റെയും ഘട്ടങ്ങൾ. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണകഥാ ശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവര് കൃഷ്ണകഥാ ശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പൊ നമ്മൾ എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഭാഗവതം ശ്രവിക്കണം. കൃഷ്ണകഥാ ശ്രവണം എന്ന് പറയുന്നത് എന്താണ്? ഭാഗവതം എല്ലാവരും കേൾക്കണം എന്ന് പറയുന്നത്. നിരന്തരം ഭാഗവതം കേട്ടുകൊണ്ടേയിരിക്കണം. ശ്രവണദശ, കൃഷ്ണകഥ കേൾക്കലിന്റെ ഘട്ടം. വരണദശ, ഈ ഘട്ടത്തിലെത്തിയവൻ കൃഷ്ണകഥ തൽപരനായിത്തീരും. ഇപ്പൊ നമ്മൾ എന്താണ്? ശ്രവണത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുക. അതാണ് കേൾക്കലിന്റെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്താണ്? ആ കേട്ട് നമുക്ക് അതിലൂടെ എന്ത് വരും? താല്പര്യം വരും. അതാണ് രണ്ടാമത്തെ ദശ, വരണദശ. മൂന്നാമത്തേത് സ്മരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്മരണം, ഭഗവാനെ കുറിച്ച് ഹർഷോന്മാദത്തോടുകൂടി കീർത്തനം ചെയ്യുന്ന ഘട്ടം. അതായത് നമുക്കത് കേട്ട് ആ ഭഗവാനോടുള്ള ഒരു സ്നേഹം വർദ്ധിച്ചു വരാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ ഹർഷോന്മാദത്തോടുകൂടി കീർത്തനം ചെയ്യുക, സ്മരിക്കുക. ആ സന്തോഷത്തോടുകൂടി നമ്മൾ സ്മരിക്കുന്നു. പിന്നെ അനുസ്മൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ടുള്ള ധ്യാനം, ഏകാഗ്രമായിട്ടുള്ള നിർവിഘ്ന സ്മരണം. ഒട്ടും വിഘ്നങ്ങളില്ലാതെ ഭഗവാനെ സ്മരിക്കുന്നതാണ് എന്ത്? അനുസ്മൃതി എന്ന് പറയുന്നത്. പിന്നെ സ്മരണദശ എന്ന് വെച്ചാൽ സമാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഘ്നങ്ങളില്ലാതെ നിരവസാനമായിട്ടുള്ള അനുസ്മൃതി. സ്മരണദശ സമാധിയിലുള്ള അവസ്ഥയാണ് പറയുന്നത്. സമ്പത്തി ദശ നമ്മളെ ബുക്കിലില്ലല്ലോ, ഇത് കുറച്ചുള്ളത് കുറച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ അത്. ഓക്കെ. സ്മരണദശ, അത് കഴിഞ്ഞാൽ സമാധി കഴിഞ്ഞാല് സമ്പത്തി ദശ, ജീവിതത്തിന്റെ പൂർണ്ണത. അതായത് കൃഷ്ണനുമായി തനിക്കുള്ള ശാശ്വത ബന്ധത്തെ സ്ഫുടമായിട്ടും പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. അതാണ് എന്ത് പറയുന്നത്? സമ്പത്തി ദശ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ടുള്ള തനിക്കുള്ള ശാശ്വതമായ ബന്ധം. നമ്മൾ പറഞ്ഞ ഭാവ സ്റ്റേജ്. ആ ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴാണ് താനും ഭഗവാനും തമ്മിൽ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവിച്ചിരുന്നത് മനസ്സിലാക്കാന്ന് പറഞ്ഞില്ലേ? അതാണ് സമ്പത്തി ദശ എന്ന് പറയുന്നത്. ആ സ്റ്റേജിൽ എത്തുമ്പോൾ താനിക്കും ഭഗവാനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധം അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് എന്ത്? സമ്പത്തി ദശ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവര് ഫസ്റ്റ് ശ്രവണം. ആ ശ്രവണത്തിലൂടെ നമുക്ക് അടുത്ത ദശയിലേക്ക് കടക്കും. നമ്മള് അതിൽ താല്പര്യം വരുമ്പോ നമ്മൾ ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കും. സ്മരിച്ചു കഴിഞ്ഞാൽ ധ്യാനിക്കുക, അനുസ്മൃതി. ധ്യാനത്തിലൂടെ സമാധി. ലാസ്റ്റ് ആണ് എന്ന് പറഞ്ഞത് ആ ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തുന്നത്. അതാണ് സമ്പത്തി ദശ എന്ന് പറയുന്നത്. ഇനി 5 പ്രധാന ബന്ധങ്ങൾ, 5 രസങ്ങളാണ് പറയുന്നത്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. 5 തരത്തില് 5 രസങ്ങള്. ശാന്തരസം, ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാന്റെ പശുക്കള്, ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴല്, കൃഷ്ണന്റെ കണ്ഠത്തിലുള്ള പൂക്കള്, ഇതൊക്കെ എന്താണ്? ശാന്തരസത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഭഗവാനെ ശാന്തരസത്തിലാണ് നമ്മൾ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ പശുക്കളാകാം, ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴലാകാം, ഭഗവാന്റെ കണ്ഠത്തിലുള്ള പൂക്കളൊക്കെ ആവാനായിട്ടാണ് സാധിക്കും. ഇപ്പൊ ശാന്തരസത്തില് ഭഗവാൻ ആരാധിക്കുന്നവര്. ദാസ്യരസത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണെങ്കിലോ ചിത്രക, പത്രക, രക്തക എന്ന് പറഞ്ഞ ദാസ്യഭാവത്തിലുള്ളവര്. ഭഗവാനെ ദാസ്യഭാവത്തിൽ ആരാധിക്കുന്നവരാണെങ്കിൽ ഭഗവാന്റെ ചിത്രക, പത്രക, രക്തക എന്ന് പറഞ്ഞ ദാസ്യഭാവത്തിൽ ഭഗവാനെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഇതിലേക്ക് മാറുന്നത്. ദാസ്യരസത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നതാണ് ചിത്രകൻ, അല്ലെങ്കിൽ പത്രകൻ, അല്ലെങ്കിൽ രക്തകൻ. ചിത്രകാരൻ എന്നാണ് ഇവിടെ പറയുന്നത്. ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ പാദങ്ങൾ പിന്തുടരുന്നവരാണ് ഏത്? ദാസ്യരസത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നവര്. ഇനി സഖ്യരസത്തിലാണെങ്കിലോ, സഖ്യരസത്തില് ബലരാമൻ, ബലദേവൻ, സുദാമ ഇവരൊക്കെ ഭഗവാന് സഖ്യരസത്തില് ഭഗവാന് സേവനം ചെയ്യുന്നവരാണ്. സഖ്യരസത്തിലുള്ളവരാണ് ബലദേവനും സുദാമ, അതുപോലെ തന്നെ ശ്രീധാമൻ ഒക്കെ. അത് കഴിഞ്ഞ് വാത്സല്യ രസത്തിലാണെങ്കിലോ നന്ദമഹാരാജാവും യശോദ മാതാവും ഒക്കെ ഭഗവാന് വാത്സല്യ രസത്തിൽ ഭഗവാൻ സേവനം ചെയ്യുന്നവരാണ്. ആര്? നന്ദ മഹാരാജാവും യശോദ മാതാവൊക്കെ. മാധുര്യ രസത്തിലാണെങ്കിൽ രാധാറാണി, ലളിത, രൂപ, രതി പറഞ്ഞ സഖിമാരൊക്കെ ഭഗവാന് മാധുര്യ രസത്തിൽ സേവനം ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മൾ ഏത് രസത്തിലാണ് ഭഗവത് സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണ് ആ രീതിയിലായിരിക്കും നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ നമ്മൾ ആവാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ശാന്തരസത്തിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഭഗവാന്റെ പശുക്കളാകാം, ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴലാകാം, കൃഷ്ണന്റെ കണ്ഠത്തിലുള്ള പൂക്കളാകാം, ഭഗവാന്റെ പാദത്തിലെ പൂക്കളാകാം. അങ്ങനെ നമ്മൾ ആ രീതിയിലായിരിക്കും
ഭഗവാന്റെ സേവനം നടത്തുന്നത്. ദാസ്യരസത്തിലാണെങ്കിൽ ചിത്രക, പത്രക, രക്തക എന്ന് പറഞ്ഞ അവരുടെ പാത പിന്തുടർന്ന് പോകും. അപ്പൊ അങ്ങനെയുള്ളവര്, അതായത് ഇവരാണ് തീരുമാനിക്കുന്നത് ഭഗവാൻ ഇന്ന് എന്ത് ചെയ്യണം, എവിടെ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ഇവരായിരിക്കും. ഭഗവാന്റെ ഈ പറഞ്ഞ രസത്തിലുള്ളവർ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടി ഉണ്ടാവില്ലേ. ഇപ്പൊ സാഖ്യരസത്തിലുള്ളവരാണെങ്കിൽ ബലദേവനായിട്ടോ ശ്രീ സുദാമയുടെ അല്ലെങ്കിൽ ശ്രീധാമിന്റെ ഒക്കെ പോലെ സഖ്യമാരായിട്ട് കൂട്ടുകാരായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ വാത്സല്യ രസത്തിൽ ആരാധിക്കുന്നവരാണെങ്കിലോ നന്ദ മഹാരാജാവിനെ പോലെ അല്ലെങ്കിൽ യശോദ മാതാവിനെ പോലെ ഭഗവാനെ വാത്സല്യ ഭാവത്തിൽ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവിടെ ആ രീതിയിലായിരിക്കും അവർക്ക് സാധിക്കുക. മാധുര്യ രസത്തിൽ ഇതേപോലെ തന്നെ രാധാറാണിയെ പോലെ ലളിത രൂപ രതി സഖിമാരെ പോലെ ഭഗവത് സേവനം ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെ 5 തരത്തിലാണ് 5 രസത്തിൽ ഭഗവാനെ നമുക്ക് സേവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് ഭാവത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നോ നമുക്ക് ആ രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി.